ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു ഇൻസൈഡർ കിച്ചൺ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഞാൻ രാവിലെ ഒരു 7:30-ക്കൊക്കെ എണീറ്റിട്ടുണ്ട്. എണീറ്റ് ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ റൂം വൃത്തിയാക്കലാണ് ജോലി. അപ്പോൾ റൂമൊക്കെ ഒന്ന് അടിച്ചു വാരും, പിന്നെ ബെഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കും. പിന്നെ അപ്സ്റ്റേഴ്സിൻ്റെ ക്ലീനിങ് പരിപാടികൾ ഞാനാണ്. പിന്നെ ഡൗൺ സ്റ്റേഴ്സ് മോസ്റ്റ്ലി ഉമ്മയാണ് ചെയ്യുന്നത്. അവിടെ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടയ്ക്കുക എന്ന് വെച്ചാൽ ടീപ്പോയുടെയൊക്കെ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടയ്ക്കുക, അതൊക്കെ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. തൂക്കലും അടിച്ചു വാരലും പിന്നെ ബെഡ് ക്ലീനിങ്ങൊക്കെ ഉമ്മയായിരിക്കും താഴത്തെ, മുകളിലത്തെ ഞാനും. അപ്പോൾ ഒന്ന് അടിച്ചു വരട്ടെ, എന്നിട്ട് നമുക്ക് താഴേക്ക് പോവാം. അപ്പോൾ ഞാൻ വൃത്തിയാക്കിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്ക് പോവാം. താഴേക്ക് പോയിട്ട് നമുക്ക് കോഫി കുടിക്കാം. കിച്ചണിൽ വന്ന് ഞാൻ എൻ്റെ കോഫിയും ബ്രേക്ക്ഫാസ്റ്റും എടുത്ത് കഴിക്കാനായിട്ട് പോവാണ്. രാവിലത്തെ കുക്കിംഗ് പരിപാടിയിലേക്ക് ഞാൻ ഇൻവോൾവ് ആവാറില്ല കേട്ടോ അധികം. അപ്പോൾ അതൊക്കെ ഉമ്മയും അച്ഛമ്മയും തന്നെയായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോവാം. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മുകളിലേക്ക് എൻ്റെ റൂമിലേക്ക് വരും കേട്ടോ. എന്നിട്ട് എഡിറ്റ് ചെയ്യാനായിട്ടിരിക്കും. എഡിറ്റിംഗ് എനിക്ക് ഇത്തിരി ടൈം എടുക്കുന്ന ഒരു സംഭവമാണ്, ഇച്ചിരി കഷ്ടപ്പാടാണ് ആ സംഭവം. അപ്പോൾ ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്യല്ലേ, അതുകൊണ്ട് എഡിറ്റിംഗ് കുറവായിരിക്കും. എന്തെങ്കിലും ചെറിയ റെസിപ്പീസോ അല്ലെങ്കിൽ ഷോർട്സോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ എഡിറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എനിക്ക് എല്ലാം കൂടെ പ്രാന്താവും. അതുകൊണ്ടിട്ട് ഞാൻ ചെറിയ റെസിപ്പിയോ ഷോർട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്യത്തുള്ളൂ ഷൂട്ട് ചെയ്യുന്ന ദിവസങ്ങളിൽ. പിന്നെ എന്തെങ്കിലും റെസിപ്പിയുടെ ഐഡിയാസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വീഡിയോ ഐഡിയാസ് ഉണ്ടെങ്കിലോ ഒക്കെ ഞാൻ നോട്ട് ചെയ്ത് വെക്കും കേട്ടോ. ഇനി ഉച്ചക്കലത്തെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ഇവിടെ ഞാൻ കൂന്തലും കപ്പയും ഇട്ട് നമ്മളൊരു ഡിഷ് ഉണ്ടാക്കും, അതുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനായിട്ട് ഒരു 5-6 ചെറിയ ഉള്ളി ചതച്ചത്, 1 ഇഞ്ച് പീസ് ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു 3-4 മണമുള്ള മുളക്, ഉണ്ടമുളകെന്ന് പറയും, മണമുള്ള മുളകെന്ന് പറയും, അത് ചതച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടാം. എരിവിനനുസരിച്ചിടുക. ഞങ്ങളിവിടെ ഇച്ചിരി എരിവ് കൂടുതൽ കഴിക്കും, അതുകൊണ്ട് നന്നായിട്ട് എരിവ് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ചിടുക. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. എന്നിട്ട് വേകുന്നത് വരെ നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. കൂന്തൽ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കും കേട്ടോ, വെന്തിട്ടില്ലെങ്കിൽ. ആ കൂന്തലിൻ്റെ ജ്യൂസ് ഇറങ്ങിയിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് മതിയായിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇവിടെ കപ്പ വേവിച്ച് മാറ്റി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ഇതിലോട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പോൾ കപ്പ മിക്സ് ചെയ്ത് കഴിയുന്നതോടെ നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര എളുപ്പമാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ആ ടൈമിലാണ് ഞാനിവിടെ കോൾഡ് കോഫി ഉണ്ടാക്കുന്നത്. അതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ പോയി കുളിച്ചു, നിസ്കരിച്ചു, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ പരിപാടികളൊന്നുമില്ല. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഷൂട്ടിംഗ് മാത്രമേ ഉള്ളൂ പ്രധാനമായിട്ട്. അപ്പോൾ എന്തായാലും ഇന്നെൻ്റെ റിലാക്സിങ് ഡേ ആണ്. അപ്പോൾ റൂമിൽ പോയിട്ട് എന്തെങ്കിലും ഫിലിം കാണുമോ അല്ലെങ്കിൽ ഉറങ്ങുമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. വൈകിട്ട് ഒരു 4 മണിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാനായിട്ട് വരും താഴേക്ക്. ചായയോടി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഗെയിം കളിക്കും കേട്ടോ. ഞാനും അനിയനും കൂടി ലൂഡോയോ സ്നേക്ക് ആൻഡ് ലാഡറോ അങ്ങനെ എന്തെങ്കിലും. ഇന്ന് ഞാൻ അവനെ കുറച്ച് പ്രഷർ ചെയ്തിട്ടാണ് കളിക്കാനായിട്ട് വന്നത്. അവനെന്തോ കൊറിയൻ മൂവിയോ അങ്ങനെ എന്തൊക്കെയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രാത്രിയത്തേക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാമെന്ന് ഓർക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് നന്നായിട്ട് ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ഒരു 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ ലെമൺ ജ്യൂസ്, 1 നാരങ്ങയുടെ ജ്യൂസ്. ഇത് ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് മാറിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു 30 സെക്കൻഡ്സ് എങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ബാങ്കായിട്ട് നിസ്കരിച്ചിട്ടൊക്കെ വന്നിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇടുന്നത്. ചിക്കൻ നന്നായിട്ട് 2 സൈഡും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അവസാനം കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സൈഡിൽ കിടക്കുന്ന ഈ ചില്ലി ഫ്ലേക്സും മസാലയൊക്കെ മൂത്തെടുക്കുന്നുണ്ടോ, അതാണ് എൻ്റെ ഫേവറേറ്റ്. അതുണ്ടെങ്കിൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട. നിങ്ങളിങ്ങനെയല്ല ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നെങ്കിൽ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്യാൻ നോക്കൂ കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈയുടെ കൂടെ കഴിക്കാനായിട്ട് പൊറോട്ട വാങ്ങിയിട്ടുണ്ട്. അടുത്ത് നമുക്കൊരു കടയുണ്ട് കേട്ടോ, ഒരു ഹോട്ടലിൽ. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞാൽ പൊറോട്ട കൊണ്ടുതരും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഡിന്നർ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.